ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സാൻഡിങ് സീലറിൽ എത്രത്തോളം തിന്നർ ചേർക്കണം, ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എത്രത്തോളം തിന്നർ ചേർക്കണം. നമുക്ക് തിന്നർ ചേർക്കാതെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഒരുപാട് തിക്കായതുകൊണ്ട് തന്നെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ചെറിയ രീതിയിലങ്ങ് ഡയലൂട്ട് ചെയ്യണം. അപ്പോൾ നമുക്കത് ഇപ്പോൾ 1 ലിറ്ററിൽ വേണമെങ്കിൽ 100 തിന്നർ ചേർക്കുക. എൻ സി ബേസ്ഡ് ആയിട്ടുള്ള സാധനമാണ് സാൻഡിങ് സീലർ. അപ്പോൾ നമുക്ക് വേറെ ഒന്നും വെച്ചിട്ട് അത് ഡയലൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളതിൽ NC തിന്നർ ഫസ്റ്റ് ഉണ്ട്, സെക്കൻഡ് ഉണ്ട്, തേർഡ് ഉണ്ട്. 3 ഇതിൽ നമുക്ക് ഒരു വകയിലെ കമ്പനീൻ്റെ എല്ലാം NC തിന്നർ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഏതായാലും കുഴപ്പമില്ല. അത് നമുക്ക് 1 ലിറ്ററിൽ 100 വേണമെങ്കിൽ ചേർക്കാം, 200 വേണമെങ്കിൽ ചേർക്കാം, 300. അപ്പോൾ നമ്മൾ തിന്നറിൻ്റെ അളവ് കുറയുമ്പം അത് നമുക്ക് അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും. ബ്രഷിലായാലും വേസ്റ്റിലായാലും അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മളെന്നാൽ കുറച്ചും കൂടി ലൂസാക്കി കഴിഞ്ഞാൽ നമുക്കത് അപ്ലൈ ചെയ്യുമ്പോൾ എല്ലടിക്കും ഒരുപോലെ കവറാകും. അല്ലാതെ നമ്മൾ തിക്കിൽ അപ്ലൈ ചെയ്ത് ചിലപ്പോൾ കവറായിന്ന് വരില്ല. അതുപോലെ തന്നെ ഗണ്ണിലൊക്കെ തിക്കിൽ അപ്ലൈ ചെയ്യുമ്പോൾ അതുപോലെ പ്രഷർ വേണം. അതുപോലെ ഗണ്ണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതിൻ്റെ ഇത് ടിപ്പ് ഇതിൻ്റെ നോസിൽ സൈസ് കൂടിയതായിരിക്കണം. ഒരു 7 8 ഒക്കെ ആയിരിക്കണം. 1.7 അല്ലെങ്കിൽ 8 അങ്ങനെയൊക്കെ വേണ്ടി വരും. അപ്പോൾ അധികം ആൾക്കാർ നമ്മളിപ്പം ബ്രഷ് കൊണ്ട് ഫസ്റ്റ് കോട്ടാണ് നമുക്ക് ബ്രഷ് കൊണ്ട് അപ്ലൈ ചെയ്യുക. അത് അത്യാവശ്യം തിക്ക് തന്നെ ചെയ്യണം. ഫസ്റ്റ് കോട്ട് ചെയ്യുമ്പോൾ തിക്ക് ചെയ്യണം. നമ്മൾ സെക്കൻഡും തേർഡൊക്കെ ചെയ്യുമ്പോൾ അത് നമുക്ക് മാക്സിമം ഡയലൂട്ട് ചെയ്ത് ചെയ്താലേ ക്ലിയർ ആവുള്ളൂ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഫസ്റ്റ് കോട്ടാണ് ഏറ്റവും കൂടുതൽ തിക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ അത് മാക്സിമം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെന്താ മാക്സിമം കവറിങ് കിട്ടും. നമുക്ക് ഒരു എന്താ പറയണ്ടത്, ആ ഫസ്റ്റ് കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് സാൻഡ് ചെയ്തിട്ട് മാക്സിമം ക്ലിയർ ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് നല്ല കവറിങ് കൂടുതൽ കിട്ടും. പോളിഷ് ഇപ്പോൾ ടോപ്പ് കോട്ടൊക്കെ അടിക്കുമ്പോൾ നല്ല ഒരു ഫിനിഷിങ്ങിലേക്ക് എത്തും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ഫസ്റ്റ് കോട്ട് ബ്രഷിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് മാക്സിമം ടൈറ്റിലാണ് ചെയ്തത്. അപ്പോൾ സെക്കൻഡ് കോട്ടിൽ നമ്മൾ നല്ല ലൂസ് എന്ന് പറഞ്ഞാൽ 1 ലിറ്ററിന് 1/2 ലിറ്റർ തിന്നർ ഉപയോഗിച്ചിട്ട് ഈ കാണുന്ന രീതിയിൽ അപ്ലിക്കേഷൻ ചെയ്യണം. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ അവിടെ ഈ വേസ്റ്റിൽ നിന്ന് നമ്മൾ അപ്ലൈ ചെയ്ത സ്ഥലത്തല്ലാതെ അതിൻ്റെ ഔട്ട് സൈഡിലേക്കെങ്കിലും ചെറിയ ഇപ്പോൾ സീലർ കൂടുതൽ പറ്റി പിടിച്ചെടുക്കാൻ ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പം ആ ഒരു പുറത്തേക്ക് സൈഡിലേക്ക് വരുന്നുണ്ട്. ഇതൊന്നും ആപ്ലിക്കേഷൻ ക്ലിയർ ചെയ്ത് പോകണം നമ്മൾ ചെയ്യുമ്പോൾ. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോയെന്ന് അറിയില്ല. ഇത് പറഞ്ഞാൽ ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ തന്നെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെറുതെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് ഇന്ന് നിങ്ങളെ മുന്നിൽ എത്തണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എന്താണ് നിർഭാഗ്യം വെച്ചാൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ലാസ്റ്റ് അത് റെക്കോർഡായില്ല. എന്താണെന്ന് പറഞ്ഞാൽ ഫോണിൽ മെമ്മറി കുറവായത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ കാണില്ലേ, ഞാനിപ്പം എൻ്റെ ഒരാഴ്ചത്തെ വർക്ക് 5 ദിവസത്തെ വർക്കാണ്. ഒരു 4 ഡോർ ഷെൽഫ്, അങ്ങനെ ഒരു ബെഡ്റൂം സെറ്റ്, കട്ടിലുണ്ട്, അതുപോലെ തന്നെ കട്ടിൽ ബോക്സ് ഉണ്ട്, ഡ്രസ്സിങ് ടേബിളുണ്ട്, അങ്ങനെ അതുപോലെ കുറച്ച് ഐറ്റങ്ങളുണ്ട്. അതൊക്കെ ഒരു 4 ദിവസത്തെ വർക്കാണ്. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ സാൻഡിങ്ങിൽ നിന്ന് നമ്മൾ ഫിനിഷ് ചെയ്യുന്നുണ്ട്. മരം വുഡ് മാക്സിമം സാൻഡിങ്ങിൽ ഫിനിഷ് ചെയ്യുക. സാൻഡിങ്ങിന് എന്നപ്പോൾ ഈ ഡിസ്ക് ഇട്ടിട്ടും അതുപോലെ തന്നെ വെൽക്രോ പേപ്പർ അടിച്ച് മാക്സിമം സാൻഡിങ്ങിൽ ഫിനിഷ് ചെയ്തതിന് ശേഷമാണ് പുട്ടി വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സീലർ അപ്ലൈ ചെയ്യുന്നത്. ഫസ്റ്റ് കോട്ട് ബ്രഷിൽ അപ്ലൈ ചെയ്ത് സെക്കൻഡ് കോട്ട് എന്നപ്പോൾ വേസ്റ്റിലാണ് അപ്ലൈ ചെയ്യുന്നത്. 2 കോട്ട് സെക്കൻഡ് കോട്ട് ചെയ്യുമ്പോൾ തന്നെ അത് ഒന്ന് ഡ്രൈ ആകുമ്പോൾ തന്നെ നമുക്ക് പേപ്പറൊന്നും ഇടാതെ 3ാമത്തെ കോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ തന്നെ തുടച്ചെടുത്തിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും.